അയ്യോ പെട്ടു പെട്ടു പെട്ടു. കേരളത്തിൽ പെയ്തുകൊണ്ടിരിക്കുന്ന കനത്ത മഴയിലും മണ്ണിടിച്ചിലിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരു ബൈക്ക് യാത്രക്കാരൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ബൈക്ക് യാത്രക്കാരായ സുഹൃത്തുക്കൾ ഇടുക്കിയിലേക്ക് യാത്ര ചെയ്തപ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണിത്. വിട്ടോ നോക്കിക്കൊണ്ട് കയറട്ടെ, ഗ്യാപ്പിട്ട് ഓടിക്കണം. ഞാൻ വരുമ്പോൾ സൈഡ് നോക്കട്ടോ, നിർത്താൻ പറ്റില്ല. ബൈക്ക് യാത്രക്കാരുടെ മുന്നിലേക്ക് പൊടുന്നനെ മഴവെള്ളപ്പാച്ചിലും മണ്ണിടിച്ചിലും ഉണ്ടാവുകയാണ് ചെയ്തത്. എത്രയും വേഗം സുരക്ഷിത സ്ഥാനങ്ങളിൽ എത്തിച്ചേരുക എന്ന ലക്ഷ്യത്തോടുകൂടെ തന്നെയാണ് അവർ നീങ്ങിയത് എന്ന് ദൃശ്യങ്ങളിൽ കാണാം. സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ചേരും മുന്നേ തന്നെ മഴവെള്ളപ്പാച്ചിൽ കുടുങ്ങിപ്പോകുന്നതായി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തം. ഒട്ടും പോകാൻ പറ്റത്തില്ല. പെട്ടെന്നുണ്ടായ കനത്ത മഴയിൽ കേരളത്തിലുടനീളം വിനോദസഞ്ചാരികൾ കുടുങ്ങിപ്പോയിട്ടുണ്ട്. മലയോര പ്രദേശങ്ങളിലേക്കുള്ള യാത്ര പൂർണ്ണമായി ഒഴിവാക്കാനായി സർക്കാർ നിർദ്ദേശം വന്നു കഴിഞ്ഞു. ആശ്വാസകരമായ കാര്യം എന്തെന്നാൽ വീഡിയോയുടെ അവസാനം യുവാക്കൾ സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ചേർന്നതായി നമുക്ക് കാണാം. സഞ്ചാരി എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവച്ച ഈ വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. മലയോര പ്രദേശങ്ങളിലേക്ക് പരമാവധി യാത്രകൾ ഒഴിവാക്കുക, സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായേക്കാം. എന്റെ പൊന്നോ, എന്റെ മുമ്പിലും മാറി, എന്റെ മുമ്പിൽ